Once again, welcome back to my channel Fantasy Answer മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ ചെറിയൊരു ഹൗസ് ബോട്ടിംഗ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഏർലി മോർണിംഗ് തന്നെ അവിടെ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു സമയം നമ്മൾ പോയ സമയം എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റുകളൊക്കെ അധികം വരുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് റഷ് കൂടണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഏർലി മോർണിംഗിൽ അവിടെ റീച്ച് ആയിട്ട്. ബോട്ടിൽ 3 ടൈപ്സ് ഓഫ് ബോട്ട്സ് ആണ് വരുന്നത്. റോ ബോട്ട്, പെഡൽ ബോട്ട്, അതുപോലെ തന്നെ മോട്ടോർ ബോട്ട് വരുന്നുണ്ട്. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് പെഡൽ ബോട്ടാണ്. അതിൽ തന്നെ 2 സീറ്ററും വരുന്നുണ്ട്, 4 സീറ്ററും വരുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ 2 സീറ്ററിന് വരുന്നത് 300 റുപ്പീസും അതുപോലെ തന്നെ 4 സീറ്ററിന് വരുന്നത് 400 റുപ്പീസും. അത് മാത്രമല്ല, നമ്മുടെ പേയ്മെന്റിനോട് കൂടെ ഡെപ്പോസിറ്റ് എമൗണ്ടും അടക്കേണ്ടതുണ്ട്. ഡെപ്പോസിറ്റ് എമൗണ്ട് അവർ വാങ്ങിക്കാനുള്ള കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് അനുവദിച്ചിട്ടുള്ള ടൈമിൽ നമ്മൾ എക്സ്റ്റെൻഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് എമൗണ്ട് അവർ ക്യാഷ് എടുക്കും. 2 സീറ്ററിന് ഡെപ്പോസിറ്റ് എമൗണ്ട് വരുന്നത് 300ഉം അതുപോലെ തന്നെ 4 സീറ്ററിന് ഡെപ്പോസിറ്റ് എമൗണ്ട് വരുന്നത് 400ഉം ആണ്. നമുക്ക് അനുവദിച്ചിട്ടുള്ള ടൈം ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ 30 മിനിറ്റ്സ് ആണ്. നമ്മൾ 30 മിനിറ്റ്സിൽ എക്സ്റ്റെൻഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് അവർ ക്യാഷ് പിടിക്കും. അപ്പോൾ ഊട്ടിയിൽ നിങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.